ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അസ്മിസ് യമ്മി ടീൽസ്. ഇന്നത്തെ ഒരു ഫുൾ ചിക്കൻ റെസിപ്പിയാണ്. ആ ഫുൾ ചിക്കൻ എങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഇവിടെ ഞാനൊരു 2.5 കിലോളമുള്ള ഫുൾ ചിക്കൻ എടുത്തേക്കാണ്. അത് ഇതുപോലെ തന്നെ നല്ല എല്ലാ ഭാഗത്തും ഒന്ന് കത്തി വെച്ചിട്ട് വരഞ്ഞിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുക. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഉണക്കമുളക് പൊടിച്ചതും ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു 1/2 ടേബിൾ സ്പൂൺ ഹോം മെയ്ഡ് ഗരം മസാലയാണ്. അപ്പോൾ ഹോം മെയ്ഡ് ആയതുകൊണ്ട് 1/2 ടേബിൾ സ്പൂൺ മതി. പിന്നെ മല്ലി പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കണം. പിന്നെ നാരങ്ങാനീര് ഒരെണ്ണം മുഴുവനായിട്ടും പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഫസ്റ്റ് മാരിനേഷന് വേണ്ടിയിട്ടുള്ള മസാലയാണ് ഇത്. നല്ലപോലെ എന്നിട്ട് ചിക്കനിൽ ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ലപോലെ തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മളിത് ഒരു ദിവസം വെക്കണം. ഒരു ദിവസം ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, താഴെ വെച്ചാൽ മതി. ഒരു ദിവസം നല്ലപോലെ പിടിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ഇനി ഇത് പിറ്റേ ദിവസം എടുത്തിട്ട് നമ്മൾ വേറൊരു മസാലയും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 20 ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി, ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത് ഉണ്ടാക്കിയെടുത്ത മസാല ചിക്കനിൽ നല്ലപോലെ പുരട്ടി വയ്ക്കുക. അതൊരു ഏകദേശം ഒരു മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും അതിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് ഇനി കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ ആ കാലൊന്ന് ഫിക്സ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു നൂല് വെച്ചിട്ട് കെട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ചേർത്ത് വെച്ചാൽ മതി. ഇനി കുക്കറിൽ ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഈ ചിക്കൻ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. മാക്സിമം 20 മിനിറ്റ് മാത്രം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എടുത്ത ശേഷം പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ആ ചിക്കൻ പാനിലേക്ക് വെച്ച് കൊടുക്കുക. അത്യാവശ്യം അതിലെ വെള്ളം വറ്റുന്ന വരെ നമുക്ക് തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് 4 സൈഡും പയ്യെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ വേവിച്ച ചിക്കൻ്റെ സ്റ്റോക്ക് ഒട്ടും കളയരുത്, നമ്മൾ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറേശ്ശെ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ആ സ്റ്റോക്ക് ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ ആദ്യം വെച്ച വെള്ളം വറ്റിയ ശേഷം നമ്മൾ സ്റ്റോക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ ആ സ്റ്റോക്ക് നല്ല കട്ടിയാവും. അപ്പോൾ ആ ഒരു സ്റ്റോക്കിൻ്റെ ആ ഒരു മസാല നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ അത് ചിക്കൻ്റെ എല്ലാ ഭാഗത്തായിട്ടും നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. എല്ലാ സൈഡും അത്യാവശ്യം ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ എടുത്ത് മാറ്റുക. ഇനി ബാലൻസ് ആ ഫ്രൈ ചെയ്ത് വന്ന സ്റ്റോക്കിൻ്റെ ഗ്രേവിയാണിത്. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്ത ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഫുള്ളും നമ്മൾ തീയിലിട്ടിട്ട് വറ്റിച്ച് കളയരുത്. ഇതുപോലെ അതിൻ്റെ മുകളിൽ നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം. ഈ ലാസ്റ്റ് ഗ്രേവിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ഇതുപോലെ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് 2 ടൈപ്പ് മസാല മാത്രമേ ഇതിൽ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക്